കണ്ണീരിന്റെ തോരാ മഴയാണ് കേരളത്തിൽ പെയ്തത്. ദുരിതങ്ങളുടെ മഹാപ്രളയത്തിലാണ് മലയാളികൾ മുങ്ങിപ്പോയത്. ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത വെള്ളപ്പൊക്കം. നൂറുകണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. ആയിരക്കണക്കിന് വീടുകളാണ് ഒലിച്ചുപോയത്. പതിനായിരങ്ങളാണ് ക്യാമ്പുകളിൽ അഭയം തേടിയത്. കൃഷിയിടങ്ങൾ ഒന്നാകെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. റോഡുകളും പാലങ്ങളും തകർന്നു. കച്ചവടവും വ്യവസായവും നിലച്ചു. നിർണയിക്കാനാവാത്ത കോടികളുടെ നഷ്ടമുണ്ടായി. മഹാമാരി ആർത്തു പെയ്തപ്പോൾ, കൊടുങ്കാറ്റ് ആഞ്ഞുവീശിയപ്പോൾ, പ്രളയം ഇരമ്പിയെത്തിയപ്പോൾ, ജീവൻ ഒന്നൊന്നായി അണഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ചു നിന്നു. ദുരിതങ്ങളുടെ പ്രളയത്തിനുമേൽ ഞങ്ങൾ സ്നേഹത്തിന്റെ ചെറുതോണികൾ ഇറക്കി. വേദനകളുടെ കണ്ണീർമഴയിൽ ഞങ്ങൾ കാരുണ്യത്തിന്റെ കുട നിവർത്തി. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും കൈകോർത്തു. കര നാവിക വ്യോമസേനയും ദുരന്ത പ്രതികരണ സേനയും കോസ്റ്റ് ഗാർഡും പോലീസും മത്സ്യത്തൊഴിലാളികളും ഞങ്ങൾക്കു വേണ്ടി സ്വന്തം ജീവൻ പോലും മറന്നു. ധീരരായ ഞങ്ങളുടെ ചുണക്കുട്ടികൾ കഴുത്തോളം മുങ്ങിയും നീന്തിയും അവർക്ക് സഹായങ്ങൾ എത്തിക്കാൻ മത്സരിച്ചു. ഭക്ഷണവും വസ്ത്രവും ശേഖരിക്കാൻ സംഘടനകളും കൂട്ടായ്മകളും രാപകലില്ലാതെ ഓടി നടന്നു. ജില്ലാ ഭരണകൂടങ്ങൾ അതീവ ജാഗ്രതയോടെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു. അതെ, ഏതു മഹാപ്രളയങ്ങൾക്കും ഒഴുക്കിക്കളയാനാവാത്തതാണ് ഞങ്ങളുടെ സ്നേഹവും സാഹോദര്യവും. ഏത് മഹാമാരികൾക്കും കെടുത്താനാവാത്തതാണ് ഞങ്ങളുടെ ആത്മവീര്യം. കാരുണ്യമെന്ന കമ്പിളി കൊണ്ട് കേരളം ഒന്നായി, ഒറ്റക്കെട്ടായി, പരസ്പരം പുതപ്പിക്കുന്ന കാഴ്ചയായിരുന്നു ലോകം ഞങ്ങളിലൂടെ കണ്ടത്. എല്ലാം ഒലിച്ചുപോയാലും ബാക്കിയാകുന്ന ചിലതുണ്ട് ഞങ്ങൾക്ക്. സ്നേഹവും കരുണയും സാഹോദര്യവും സംസ്കാരവും. അതുകൊണ്ടുതന്നെ ഞങ്ങൾ തിരിച്ചുവരും. കേരളത്തെ ഞങ്ങൾ പുനർനിർമ്മിക്കും. ലോകം മുഴുവൻ ഞങ്ങൾക്കരികിലേക്ക് സഹായഹസ്തങ്ങളുമായി വരികയാണ്. ഒരേ മനസ്സോടെ, ഒരുമയോടെ ഞങ്ങൾ കേരളത്തെ പുനർസൃഷ്ടിക്കും. എന്നും ലോകം അഭിമാനിക്കുന്ന സംസ്കാരത്തിന്റെ നാടായി ഞങ്ങൾ പറന്നുയരും, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ. ആകാശത്ത് ഇപ്പോൾ ഇരുൾമേഘങ്ങൾ നീങ്ങി നീല പടർന്നു കഴിഞ്ഞു. ഞങ്ങളുടെ മനസ്സുകളും നീലാകാശം പോലെ തെളിയുകയാണ്. ഏറെ പ്രതീക്ഷയോടെ.